കുട്ടികളെ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോർച്ചുഗീസുകാരെ കുറിച്ച് പഠിച്ചു അല്ലേ? ആരായിരുന്നു പോർച്ചുഗീസുകാർ? യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യത്തെ വിഭാഗമായിരുന്നു പോർച്ചുഗീസുകാർ. കടൽ മാർഗമായാണ് പോർച്ചുഗീസുകാർ നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിയത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു അല്ലേ? പോർച്ചുഗീസുകാർക്ക് ശേഷം നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിയ ഇതര വിഭാഗങ്ങൾ കൂടിയുണ്ട്. ആരൊക്കെയായിരുന്നു അവർ? ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ. ഇനി നമുക്ക് ഡച്ചുകാരെ കുറിച്ച് പഠിക്കാം. ആരായിരുന്നു ഡച്ചുകാർ? കച്ചവടത്തിനായി നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിയ രണ്ടാമത്തെ വിഭാഗമായിരുന്നു ഡച്ചുകാർ. ഡച്ചുകാർക്ക് പറയുന്ന മറ്റൊരു പേരാണ് ലന്തക്കാർ. ഇനി നമുക്ക് ഡച്ചുകാർ അല്ലെങ്കിൽ ലന്തക്കാർ എന്ന് ഒന്ന് എഴുതി നോക്കിയാലോ? എല്ലാവരും ചിത്രം കണ്ടില്ലേ? എന്ത് ചിത്രമാണിത്? ആ, കേരളത്തിന്റെ ഭൂപടമാണല്ലേ. നമ്മുടെ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്നു. മറ്റ് എന്തൊക്കെ പ്രത്യേകതകളാണ് നമ്മുടെ കേരളത്തിനുള്ളത്? മലകളും പുഴകളും കാടുകളും കൊണ്ട് സമ്പന്നമായ നാടാണ് നമ്മുടെ കേരളം. സുഗന്ധ വ്യഞ്ജനങ്ങളുടെ നാട് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ കേരളത്തിന്റെ ഒരുപാട് പ്രത്യേകതകളെ കുറിച്ച് പഠിച്ചു അല്ലേ? ഈ പ്രത്യേകതകളെ കുറിച്ച് നമുക്കൊരു പദസൂര്യം നിർമ്മിച്ചാലോ? എല്ലാവരും പദസൂര്യം നിർമ്മിച്ചോ? ഇതുപോലെയാണോ എല്ലാവരും പദസൂര്യം നിർമ്മിച്ചത്? നമുക്ക് പദസൂര്യം നിർമ്മിച്ചത് ഒന്നുകൂടി നോക്കിയാലോ? ദൈവത്തിന്റെ സ്വന്തം നാട്, മലനിരകളുടെ നാട്, സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട്. ഇത്രയും പ്രത്യേകതകളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഇനി നിങ്ങൾക്ക് അറിയാവുന്ന പ്രത്യേകതകളെ കുറിച്ച് ഒന്ന് എഴുതി നോക്കൂ. ഇനി നമുക്ക് കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെ എന്ന് നോക്കാം. എത്ര ജില്ലകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്? ആ, 14 ജില്ലകൾ ഉണ്ടല്ലേ. ഏതൊക്കെ ജില്ലകളാണ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഇതൊക്കെയാണ് കേരളത്തിലെ 14 ജില്ലകൾ. ഇതിൽ കൊല്ലം, എറണാകുളം ജില്ലയിലെ കൊച്ചി എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഡച്ചുകാർ കച്ചവടം നടത്തിയിരുന്നത്. കുട്ടികളെ, നിങ്ങളുടെ വീട്ടിൽ ചെടികളൊക്കെ ഉണ്ടോ? എന്തൊക്കെ ചെടികളാണ് നിങ്ങളുടെ വീട്ടിലുള്ളത്? ആ, ചെമ്പരത്തി, തുളസി, തെച്ചി, ഇതുപോലെയുള്ള ഒരുപാട് ചെടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടല്ലേ. ഇതിൽ ഒരുപാട് ചെടികൾ ഔഷധ സസ്യങ്ങളായി ഉപയോഗിക്കുന്നു. അതിൽ ഒന്നാണ് തുളസി. മറ്റ് എന്തൊക്കെ ചെടികളാണ് ഔഷധ സസ്യങ്ങളായി ഉപയോഗിക്കുന്നത്? കറ്റാർവാഴ, തൊട്ടാവാടി, ആടലോടകം എന്നിവ ഔഷധ സസ്യങ്ങളിൽ പെടുന്നു. ഇനി നമുക്ക് ഓരോ ഔഷധ സസ്യങ്ങളുടെ പ്രത്യേകതകളെ കുറിച്ച് പഠിക്കാം. തുളസി ചുമ, തൊണ്ടവേദന, പനി എന്നീ രോഗങ്ങൾക്കുള്ള ഔഷധമായി ഉപയോഗിക്കുന്നു. ആടലോടകം രക്തസമ്മർദ്ദം കുറയ്ക്കാനും ചുമ, കഫക്കെട്ട് എന്നീ രോഗങ്ങൾക്കുള്ള ഔഷധ സസ്യമായി ഉപയോഗിക്കുന്നു. കറ്റാർവാഴ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ, തീപ്പൊള്ളൽ എന്നിവയ്ക്കുള്ള ഔഷധമായി ഉപയോഗിക്കുന്നു. തൊട്ടാവാടി അലർജിക്കും രക്തശുദ്ധി വരുത്താനും കുട്ടികളിൽ ഉണ്ടാകുന്ന ശ്വാസതടസ്സം നിയന്ത്രിക്കാനും ഉപയോഗിക്കുന്നു. ഇത്തരത്തിലുള്ള ധാരാളം ഔഷധ സസ്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരം ഔഷധ സസ്യങ്ങളെ കുറിച്ച് ആദ്യമായി ഒരു പുസ്തകം തയ്യാറാക്കിയത് ഡച്ചുകാരാണ്. ആ പുസ്തകത്തിൻ്റെ പേരാണ്
ഹോർത്തൂസ് മലബാറിക്കസ്. ഈ പുസ്തകം തയ്യാറാക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തത് ഡച്ച് ഗവർണറായിരുന്ന വാൻഡ്രീഡ് ആയിരുന്നു. ഈ പുസ്തകം തയ്യാറാക്കാൻ വേണ്ടി വാൻഡ്രീഡിനെ സഹായിച്ച ഒരു മലയാളി വൈദ്യനായിരുന്നു ഇ ടി അച്യുതൻ. നമ്മൾ കേരളത്തിലെ 14 ജില്ലകളെ കുറിച്ച് പഠിച്ചു. 14 ജില്ലകൾ വരുന്നതിനു മുമ്പ് ഇന്നത്തെ കേരളം അന്ന് 3 പ്രദേശങ്ങൾ ആയിരുന്നു. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ നാട്ടുരാജ്യങ്ങളാണ് അന്ന് ഉണ്ടായിരുന്നത്. ഇതിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് മാർത്താണ്ഡവർമ്മ മഹാരാജാവായിരുന്നു. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ കച്ചവടം സംബന്ധിച്ച് പല തർക്കങ്ങളും ഉണ്ടായി. ഇതിൻ്റെ ഫലമായി 1741 കുളച്ചൽ എന്ന സ്ഥലത്ത് വെച്ച് ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ യുദ്ധമുണ്ടായി. ഈ യുദ്ധത്തിൽ ഡച്ചുകാർ പരാജയപ്പെട്ട് തിരിച്ചു പോകേണ്ടി വന്നു. ഡച്ചുകാരെ കുറിച്ച് നമ്മൾ എന്തൊക്കെ പഠിച്ചു? കച്ചവടത്തിനായി യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന വിദേശികളായിരുന്നു ഡച്ചുകാർ. ഡച്ചുകാരെ ലന്തക്കാർ എന്ന് വിളിക്കുന്നുണ്ട്. കൊല്ലം ജില്ല, എറണാകുളം ജില്ലയിലെ കൊച്ചി എന്നീ സ്ഥലങ്ങളിലാണ് ഡച്ചുകാർ കച്ചവടം നടത്തിയിരുന്നത്. ഔഷധ സസ്യങ്ങളെ പറ്റി പരാമർശിക്കുന്ന ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം രചിച്ചത് ഡച്ചുകാരാണ്. ഡച്ച് ഗവർണറായിരുന്ന വാൻഡ്രീഡും മലയാളി വൈദ്യനായ ഇ ടി അച്യുതനുമാണ് ഈ പുസ്തകം തയ്യാറാക്കുവാൻ വേണ്ടി ഡച്ചുകാരെ സഹായിച്ചത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്കൊരു വർക്ക് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലുള്ള ഔഷധ സസ്യങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടുപിടിച്ച് ഒരു ആൽബം തയ്യാറാക്കുക. പോർച്ചുഗീസുകാരെ കുറിച്ചും ഡച്ചുകാരെ കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കി. ഡച്ചുകാരെ തുടർന്ന് കച്ചവടത്തിനായി യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന അടുത്ത വിഭാഗമായിരുന്നു ഇംഗ്ലീഷുകാർ. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കച്ചവടം നടത്തുവാൻ വേണ്ടി 1600 ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രമായിരുന്നു ഗുജറാത്തിലെ സൂററ്റ്. ചെന്നൈ, കൊൽക്കത്ത, മുംബൈ എന്നിവിടങ്ങളിൽ വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. ഇംഗ്ലീഷുകാരെ കുറിച്ച് നമ്മൾക്ക് എന്തൊക്കെ മനസ്സിലായി? കച്ചവടത്തിനായി യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന മൂന്നാമത്തെ വിഭാഗമാണ് ഇംഗ്ലീഷുകാർ. 1600 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. മദ്രാസ്, കൊൽക്കത്ത, ബോംബെ എന്നിവിടങ്ങളിൽ വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. കച്ചവടത്തിനായി യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന നാലാമത്തെ വിഭാഗമായിരുന്നു ഫ്രഞ്ചുകാർ. കച്ചവടത്തിനായി ഫ്രഞ്ചുകാർ ഇന്ത്യയിലെത്തുകയും 1664 ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുകയും ചെയ്തു. പുതുച്ചേരി, മാഹി, കാരക്കൽ തുടങ്ങിയവയായിരുന്നു ഫ്രഞ്ചുകാരുടെ കച്ചവട കേന്ദ്രങ്ങൾ. പോണ്ടിച്ചേരി ആസ്ഥാനമാക്കിയാണ് ഫ്രഞ്ചുകാർ എല്ലാ കച്ചവടങ്ങളും നടത്തിയിരുന്നത്. കച്ചവടത്തിനായി വന്ന 4 വിദേശീയരെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഓരോരുത്തരും അവരവരുടെ ആധിപത്യം സ്ഥാപിക്കാനായി പരസ്പരം മത്സരിച്ചു. അതിൽ പോർച്ചുഗീസുകാരും ഡച്ചുകാരും പരാജയപ്പെട്ടു. പിന്നീട് ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ യുദ്ധം നടക്കുകയും ഫ്രഞ്ചുകാർ പരാജയപ്പെടുകയും ചെയ്തു. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടത്തിയ യുദ്ധത്തെ കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് വിളിക്കുകയും ചെയ്തു. ഫ്രഞ്ചുകാരെ കുറിച്ച് നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കി? 1664 ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ എന്നിവിടങ്ങളിൽ വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. പോണ്ടിച്ചേരി ആസ്ഥാനമാക്കിയാണ് കച്ചവടം നടത്തിയിരുന്നത്.
ഇനി നമുക്ക് ഒരു പട്ടിക തയ്യാറാക്കാം. കച്ചവടത്തിനായി വന്ന വിദേശീയരെക്കുറിച്ചും അവരുടെ കച്ചവട കേന്ദ്രങ്ങളെക്കുറിച്ചും ഒരു പട്ടിക തയ്യാറാക്കുക.